മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കെ.ജി. സാബുവും വൈസ് പ്രസിഡന്റായി സിന്ധു സുഭാഷും തിരഞ്ഞെടുക്കപ്പെട്ടു. സാബു ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും സിന്ധു മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ കെ.ജി. സാബുവും വൈസ് പ്രസിഡന്റായി സിന്ധു സുഭാഷും തിരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന കെ.ജി. സാബു 11ാം വാർഡിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 4ാം തവണയാണ് പഞ്ചായത്ത് അംഗമാകുന്നത്. 2000-ലും 2010-ലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. നിലവിൽ മല്ലപ്പള്ളി കാർഷിക ഗ്രാമവികസന ബാങ്ക് വൈസ് പ്രസിഡന്റാണ്. മല്ലപ്പള്ളി KSRTC സബ് ഡിപ്പോ, IHRD സ്കൂൾ, കോളേജ് എന്നിവ നിർമ്മിച്ചു നൽകിയ മല്ലപ്പള്ളി താലൂക്ക് വികസന സമിതിയുടെ കൺവീനറായിരുന്നു. സിന്ധു സുഭാഷ് കേരള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയത്തിലെത്തിയതാണ്. തുടർന്ന് വിവാഹം കഴിച്ച് മല്ലപ്പള്ളിയിലെത്തിയപ്പോൾ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയാവുകയും മംഗള കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. 2020-ൽ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആവുകയും ചെയ്തു. കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് MK സുഭാഷ് കുമാറാണ് സിന്ധുവിന്റെ ഭർത്താവ്. പുല്ലാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ രാജശ്രീ വരണാധികാരി ആയിരുന്നു. കെ.ജി. സാബുവിന് വരണാധികാരിയും സിന്ധു സുഭാഷിന് പ്രസിഡന്റ് കെ.ജി. സാബുവും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാബു കെ.ജി. എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും പൂർണ്ണ പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും പ്രയാസങ്ങൾ കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാബുദ്ധിയായും വിശ്വസതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുവാൻ ഈശ്വരനാമത്തിൽ സത്യപ്പെടുത്തുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി കെ.ജി. സാബുവിന് 8 വോട്ടും LDF സ്ഥാനാർത്ഥി സണ്ണി ജോൺസന് 4 വോട്ടും BJP സ്ഥാനാർത്ഥി പ്രകാശ് കുമാർ വടക്കേമുറിക്ക് 3 വോട്ടും ലഭിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സിന്ധു സുഭാഷിന് 8 വോട്ടും LDF സ്ഥാനാർത്ഥി PR ബീനിക്ക് 4 വോട്ടും BJP സ്ഥാനാർത്ഥി റീന യുഗേഷിന് 3 വോട്ടും ലഭിച്ചു.